ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ മഴക്കാലത്ത് പച്ചക്കറികൾക്ക് എങ്ങനെയാണ് വളമിട്ട് കൊടുക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ്. മഴക്കാലത്ത് നമ്മൾ ജൈവ സ്ലറികൾ, നമ്മൾ കമ്പോസ്റ്റ് ടീ അതേപോലെയുള്ള പച്ചക്കറി വെള്ളത്തിലിട്ട് സ്ലറി ഉണ്ടാക്കുക, അതേപോലെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇതൊക്കെ നമ്മൾ മഴക്കാലത്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം പറഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ഈ ക്യാനിൻ്റെ അകത്ത് വെള്ളം വന്ന് മണ്ണൊക്കെ നന്നായിട്ട് കുതിർന്നിരിക്കുന്ന സമയമായിരിക്കും. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കപ്പലണ്ടി പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് മഞ്ഞളിപ്പ് വരാനും വേര് ചീച്ചിൽ വരാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ ഇതേപോലെയുള്ള പൊടിയായിട്ടുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ കടയിൽ നിന്ന് പറഞ്ഞു വാങ്ങിച്ച വളമാണ്. മഴക്കാലത്ത് പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ വളം എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങിച്ച വളമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളത് എന്താന്ന് വെച്ചാൽ, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ തന്നെ എല്ലുപൊടി, ഇത് മൂന്നും കൂടി മിക്സായ വളമാണ്. അപ്പോൾ നമുക്കിത് ഈ പൊടിയായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഈ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ പൊടിയായിട്ട് നമ്മൾ പച്ചക്കറിയിലിടുമ്പോൾ അതിൽ ഉറുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ മഞ്ഞൾപ്പൊടിയുടെ അംശം കൂടിയുണ്ട്, കണ്ടോ. ഇതിൽ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് വരണം. മഞ്ഞളും കൂടിയും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചു വരുന്നതാണ്. അപ്പോൾ നമ്മൾ ജൈവ വളങ്ങൾ വാങ്ങിക്കുന്ന കടയിൽ ഇതേപോലെയുള്ള വളങ്ങൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് ചാണകപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറികൾ ഇപ്പോൾ കണ്ടോ, ഇത് ഒരാഴ്ച നല്ല മഴയായിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഈ ക്യാനുകളൊക്കെ നന്നായിട്ട് മണ്ണ് നന്നായിട്ട് കുതിർന്നിരിക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വീണ്ടും നമ്മൾ വെള്ളം പോലത്തെയുള്ള വളങ്ങൾ ചേർത്ത് കൊടുത്താൽ വീണ്ടും ഇത് അങ്ങനെ തന്നെ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് മണ്ണ് നനയാതെ ആ ഒഴിക്കുന്ന വെള്ളം പുറത്തേക്ക് പോകും. നമ്മുടെ ചെടിക്ക് യാതൊരു ഗുണവും അതുകൊണ്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെയുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഒത്തിരി മഴയുള്ള സമയത്ത് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞതിന് ശേഷം വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ അങ്ങനെ തന്നെ കുത്തിയൊലിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ അതേ ഇതേപോലെയുള്ള വളങ്ങൾ, ഇപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ചാണ് ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ ഞാൻ ഓരോ പിടി വെച്ചിട്ട് എല്ലാ പച്ചക്കറികൾക്കും ഇതേപോലെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് കപ്പലണ്ടി പിണ്ണാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് പൊടിച്ചാൽ മതി. നന്നായിട്ട് ഓരോ പിടി വെച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പൊടിയായിട്ട് കിട്ടും. അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മിക്സ് ചെയ്ത് കുറച്ച് നമ്മുടെ അടുത്ത് നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 1 കിലോ വാങ്ങിച്ചതിന് 50 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. എല്ലാം കൂടി മിക്സ് ചെയ്ത് 1 കിലോ പാക്കറ്റാണിത്. അപ്പോൾ ഇതിന് നന്നായിട്ട് മഞ്ഞൾപ്പൊടിയുടെ നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മഞ്ഞൾപ്പൊടി ആയിരിക്കാം അതിൽ ചേർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും സ്മെല്ല് കിട്ടില്ല മഞ്ഞൾപ്പൊടിയുടെ. അപ്പോൾ കണ്ടോ ഇതേപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് പയറും കൂടി നട്ടിട്ടുണ്ട്. നമ്മൾ മഴ സമയത്ത് നടുന്ന പയറാണിത്. എന്തോ ഞാറ്റുവേല പയറെന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതും കൂടിയും ഞാനിത് ഇതുപോലെ. അപ്പോൾ ഞാറ്റുവേല പയർ നമ്മൾ നടേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. ചെറിയൊരു മണ്ണിങ്ങനെ കൂന കൂട്ടിയിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ചെറിയ ഇങ്ങനെ എന്താ പറയുക, കമ്പുകൾ എന്തെങ്കിലും കുത്തി ചെറിയ ഹോളുകൾ ഉണ്ടാക്കിയിട്ട് അതിലോട്ട് പയറുവിത്ത് ഓരോന്നോരോന്നിട്ട് മുളപ്പിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ വാരം മാടിയാണ് നടേണ്ടത്. അപ്പോൾ വാരം മാടി നടാൻ നമുക്ക് സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ ക്യാനുകളിലും ചാക്കുകളിലൊക്കെ നടുമല്ലോ, അതേപോലെ നമുക്ക് നട്ടു കൊടുക്കാം. ഇതിന് ശേഷം ഇത് വള്ളിയാകുന്ന സമയത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ കമ്പുകൾ അങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഇതുപോലെ നട്ടതാണ്. ഇപ്പോൾ ദേ ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ, എല്ലാം തന്നെ മുളച്ച് കയറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുത്ത പച്ചക്കറി, നമ്മൾ ആ വളം കൊടുത്തതിലേക്ക് ഇതേപോലെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കുറച്ച് ചാണകപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ മഴ കുറഞ്ഞതിന് ശേഷം മാത്രം വളമിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇതേപോലെ പൊടിയായിട്ടുള്ള വളങ്ങൾ മഴക്കാലത്ത് തിരഞ്ഞെടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ദോഷമായിരിക്കും. കാരണം പറഞ്ഞാൽ മണ്ണ് കുഴഞ്ഞിരിക്കുന്ന സമയത്ത് വീണ്ടും നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ മണ്ണ് വീണ്ടും കുഴയല്ലേ ഉള്ളൂ. അപ്പോൾ ആ വേര് ചീച്ചിലിനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഇതേപോലുള്ള പൊടി വളങ്ങൾ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് മണ്ണും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നനവുള്ളത് കൊണ്ട് നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ല, മഴ നമുക്ക് മാറി നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ 2-3 ദിവസമൊന്നും മഴ പെയ്തില്ല.
അപ്പോൾ ഈ മണ്ണ് വലി മണ്ണിന് നല്ല വലിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമുക്കിത് ഇതേപോലെയുള്ള തക്കാളി തൈകൾ കണ്ടോ, ഇതിപ്പോൾ മഴ സമയത്ത് നമ്മൾ നട്ടതുകൊണ്ടാണ് ഇത് ഇതേപോലെ കണ്ടോ ഒട്ടും ബലമില്ലാതെ നീണ്ടു വരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു കമ്പ് കുത്തി കൊടുക്കുക. ഒരു അഞ്ചില പരുവമാവുമ്പോൾ നമുക്കൊരു ബ്ലേഡ് കൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇതിന് ഒത്തിരി ശിഖരങ്ങൾ വരും, അതേപോലെ തന്നെ നല്ല ബലവും വയ്ക്കും. അപ്പോൾ നമ്മൾ ഈ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വന്നോളും. ഒരു അഞ്ചില പരുവമാകുമ്പോൾ തക്കാളി തൈകൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ മുളക് തൈകളൊക്കെ നമുക്ക് ഒന്ന് കമ്പ് വെച്ച് കുത്തി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മഴ സമയത്ത് പച്ചക്കറികൾക്ക് വളമിട്ട് കൊടുക്കേണ്ടത്. പിന്നെ വാരം മാടി കൊടുക്കുന്ന പയറുകൾക്ക് നമ്മൾ ഇതേപോലെ വളമിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണും കൂടി അതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മഴക്കാലത്ത് നമുക്ക് നല്ല രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് പറ്റും. പൊടിവളങ്ങൾ മാത്രം ഉപയോഗിക്കുക, മഴ ഒത്തിരി ഉള്ള സമയത്ത് വളമിടാതിരിക്കുക. അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.